ഇതിന് തൃശ്ശൂർ ഭാഷയിൽ എന്നിട്ടാ പറയാ? ഇതാ ഇതെന്തുട്ട് തേങ്ങിയത് ഇതാണ് നാളേരം. ഇതെന്തുട്ട് കാശ കൊട്ടിച്ചു പോണേ അതറിഞ്ഞില്ലേ? സാക്കിന് എന്തെടുത്താലും 500 കിട്ടും. ആർക്കും എല്ലാവർക്കും കിട്ടും. അത് കൊള്ളാലോ. എന്നാ ഞാനൊന്ന് പോയി നോക്കട്ടെ. பொன்மகள் வந்தாள் பொருள் கோடி தந்தாள் பூமேடை வாசல் பொங்கும் ആ പറഞ്ഞ ശരിയേട്ടാ. ഈ വരുന്ന ഡിസംബർ 14 ഞായറാഴ്ച ഇവിടെ വന്ന് ഏത് പാന്റ് ഷർട്ട് ജീൻസ് ഏതെടുത്താലും ഏത് പ്രോഡക്റ്റിനും 500 രൂപ കിട്ടും. അതാണ് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ. ഈ കാണുന്ന ജീൻസ് ഏതെടുത്താലും നിങ്ങൾക്ക് 500 രൂപ കിട്ടൂട്ടാ. അതുപോലെ തന്നെ ഏത് ടീഷർട്ട് എടുത്താലും ഓരോ ടീഷർട്ടിനും 300 രൂപ നിങ്ങൾക്ക് കിട്ടും. അതാണോ? അപ്പൊ നമ്മുടെ സാക്ക് എവിടെയെന്ന് കൺഫ്യൂഷൻ വേണ്ട. വലിയാലിക്കൽ അമ്പലത്തിന്റെ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് സാക്ക്. വാ. അല്ല, കാര്യം ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും എന്നെ സംബന്ധിച്ചപ്പോ ഞാനൊരു ഷർട്ട് അങ്ങോട്ട് മേടിച്ചു. 500 രൂപ കിട്ടി. എന്താ പറയുക, ഓഫറാ.